Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare. Guruvega Chandraya Radhaya Hare Krishna, Krishna Krishna, Namo. Prabhupada ki jai, Guru Maharaj ki jai. Chandra Srimad Bhagavatam. Hare Krishna. Srimad Bhagavatam, Bhagavatam Skandam, Adhyayam 8, ശ്ലോകം 44 മുതൽ. കൃഷ്ണ പ്രഭു, ഹരേഷ്ണ പ്രഭു, ഹരേഷ്ണ എന്റെ കയ്യില് ഇത് സേവ് ആവണില്ല, സേവ് ആയില്ലല്ലോ പ്രഭു. അതെ, ആ ശ്ലോകം വന്നിട്ടില്ല. സേവ് ആയില്ല. ഞാനത് നോക്കി കുറച്ചു മുമ്പ്. അപ്പൊ ഞാൻ തുറന്നു നോക്കാൻ പറ്റി എനിക്ക് വാട്സാപ്പിൽ, പക്ഷെ ഡോക്യുമെന്റ്സിലേക്ക് സേവ് ആയിട്ടില്ല ഷെയർ ചെയ്യാൻ. കുഴപ്പമില്ല സാറില്ല, ഞാൻ ഷെയർ ചെയ്യാൻ പറ്റും. ഞാൻ എന്റെ ഇതിലുള്ള ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ശരിയാക്കി വെച്ചോളാം. ഒരു പക്ഷെ തൂങ്ങിട്ടായിരിക്കും അല്ലേ? കുഴപ്പമില്ല സാറില്ല, ഞാൻ നോക്കട്ടെ, ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റും എന്റെ ഫോണിൽ തന്നെ. ഓക്കെ, കുഴപ്പമില്ല, ഞാൻ ചെയ്യുന്നുണ്ട് മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ പ്രഥമസ്കന്ധം അധ്യായം 8 ശ്ലോകം 44 കാണാലോ, സ്ക്രീന് കാണാലോ? ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാൻ പറ്റുന്നില്ല എല്ലാവർക്കും? ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഹൃദയേത്തം കളപദൈ പരിണൂതാഖിലോദയഃ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹേന്നിവ മായയാ. സൂത ഉവാച ഹൃദയേത്തം കളപദൈ പരിണൂതാഖിലോദയഃ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നീവ മായയാ. സൂത ഉവാച ഹൃദയേത്തം കളപദൈ പരിണൂതാഖിലോദയഃ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലത്തെയുടെ കുന്തിമഹാറാണിയുടെ പ്രാർത്ഥനകള് തീരുകയാണ്. അപ്പൊ കുന്തിമഹാറാണി ഇത്രയും പ്രാർത്ഥനകളൊക്കെ അർപ്പിച്ചിട്ട് ഭഗവാൻ എന്താണ് ചെയ്തിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഹൃദയേത്തം കളപദൈ പരിണൂതാഖിലോദയഃ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. സൂത ഉവാച ഹൃദയേത്തം കളപദൈ പരിണൂതാഖിലോദയഃ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. സൂത ഉവാച ഹൃദയേത്തം കളപദൈ പരിണൂതാഖിലോദയഃ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കോളൂ. 4 ശ്ലോകങ്ങൾ എടുക്കുന്നുണ്ട്. ഈ അധ്യായം ഏകദേശം തീരാറായി. നാളെ കൊണ്ട് നമുക്ക് ഈ അധ്യായം തീരും.
കുറച്ച് ചൊല്ലാം. രമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹൃദയേതം കളപദൈ പരിണോധാകിലോദയ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഹൃദയത്തം കളപദേ പരിണൂതാകിലോദയഃ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഹൃദയേതം കളപദേ പരിണൂതാകിലോദയഃ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഹൃദയേതം കളപദൈ പരിണോതാഖിലോദയഃ മന്ദം ജിഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഹൃദയേതം കളപദൈ പരിണൂതാഖിലോദയഃ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. മല്ലിക മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ഹൃദയേതം കളപദൈ പരിണൂതാഖിലോദയ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം ഭാഗത്ത് നോക്കാം. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ആർക്കായി താഴ്ത്തണ്ട. സൂത ഉവാച. സൂത അരുളി ചെയ്തു. ഹൃദയാൽ അഥവാ കുന്തി. ഇത്തം ഇത് കളപദൈ തിരഞ്ഞെടുത്ത പദങ്ങളാൽ പരിണൂത ആരാധിക്കപ്പെടുകയാൽ അഖില പ്രാപഞ്ചിക ഉദയ മഹാത്മ്യങ്ങൾ മന്ദമായി ജഹാസ പുഞ്ചിരിച്ചു വൈകുണ്ഠ ഭഗവാൻ മോഹയൻ മോഹിപ്പിക്കുന്ന ഇവ പോലെ മായയ അദ്ദേഹത്തിന്റെ മായാശക്തി. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദകി ജയ. സൂതഗോസ്വാമി അരുളി ചെയ്തു. അത്യന്തം വിശിഷ്ടമായ വാക്കുകളാൽ കുന്തിദേവി ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുണഗണങ്ങളെ കീർത്തനം ചെയ്ത് ശ്രവിച്ച അദ്ദേഹം മന്ദഹസിച്ചു. അദ്ദേഹത്തിന്റെ മന്ദഹാസം മായാശക്തിയെ പോലെ അത്യന്തം ഹൃദയാകർഷകമായിരുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദകി ജയ്. ഈ ലോകത്തിൽ നമ്മെ മോഹിപ്പിക്കുന്നത് എന്തും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ പരിശ്രമിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്ന ബദ്ധാത്മാക്കളും ഭഗവാന്റെ മായാശക്തിക്ക് അടിമപ്പെട്ടവരാകുന്നു. എന്നാൽ ഭഗവത് മഹാത്മ്യങ്ങളാൽ ഉളവാകുന്ന വ്യത്യസ്ത രീതിയിലുള്ള ആഹ്ലാദം കൊണ്ട് മോഹിപ്പിക്കപ്പെടുന്ന ഭഗവത് ഭക്തർ മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ കൃപാപുരസരമായ കടാക്ഷവും അവരുടെ മേലുണ്ട്. വൈദ്യുത ശക്തിക്ക് അനേക വിധങ്ങളായ ഘനപരിണാമങ്ങൾ ഉള്ളതുപോലെ അദ്ദേഹത്തിന്റെ വിവിധങ്ങളായ രീതിയിൽ പ്രകടമാകുന്നു. ഭഗവത് മഹാത്മ്യങ്ങളുടെ ഒരംശത്തെ വിശദീകരിച്ച് നൽകാൻ മാത്രമേ ശ്രീമതി കുന്തിദേവി പ്രാർത്ഥിച്ചുള്ളൂ. അദ്ദേഹത്തിന്റെ എല്ലാ ഭക്തരും അദ്ദേഹത്തെ ഇത്തരത്തിൽ വിശിഷ്ട പദങ്ങളാൽ ആരാധിക്കുന്നതിനാൽ ഭഗവാൻ ഉത്തമ ശ്ലോകൻ എന്ന് അറിയപ്പെടുന്നു. ഭഗവത് മഹാത്മ്യങ്ങളെ സാഖ്യാനം ചെയ്യാൻ എത്ര ഉയർന്ന തോതിലുള്ള വിശിഷ്ട പദങ്ങളും പര്യാപ്തമല്ല. എന്നിരുന്നാലും വളർന്നു വരുന്ന ഒരു ശിശുവിന്റെ മുറിവാക്കുകളാൽ ഒരച്ഛൻ സംതൃപ്തനാകുന്നത് പോലെ അത്തരം പ്രാർത്ഥനകളാൽ ഭഗവാൻ സംതൃപ്തനാകുന്നു. മായ എന്ന പദം മതിവിഭ്രമം, കൃപ എന്നീ ഇരു അർത്ഥങ്ങളിലും ഉപയോഗിക്കപ്പെടുന്നു. ഇവിടെ മായ എന്ന പദം കുന്തിദേവിയുടെ മേലുള്ള ഭഗവാന്റെ കൃപ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. ശിലപ്രഭുപാദി ജയ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരി
യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ഹരേ കൃഷ്ണ. അപ്പോ കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ നമ്മൾ 18ാമത്തെ ശ്ലോകം മുതൽ ഇവിടെ 43ാമത്തെ ശ്ലോകം വരെയായിട്ട് 25ഓളം ശ്ലോകങ്ങളിലൂടെ കുന്തി മഹാറാണി ഭഗവാനെ സ്തുതിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ. പ്രത്യേകിച്ചും കാർത്തിക മാസത്തിലെ ശ്രീമദ് ഭാഗവതത്തിലെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുകയാണെങ്കിൽ അത് അത്രയും നമുക്ക് ഭക്തി സേവനത്തിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകളാണ് ശ്രീമദ് ഭാഗവത്തിൽ മുഴുവനായിട്ടുള്ളത് അല്ലെ. കുന്തി മഹാറാണി വ്യാസദേവന്റെ പ്രാർത്ഥനകൾ ഉണ്ടായിരുന്നു അല്ലെ. പിന്നെ അർജുനന്റെ പ്രാർത്ഥനകൾ, കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ, നമ്മള് പിന്നീട് ഭീഷ്മ പിതാമഹന്റെ പ്രാർത്ഥനകൾ പഠിക്കുന്നത്. അങ്ങനെ പുതു മഹാരാജാവിന്റെ പ്രാർത്ഥനകൾ, അംബരീഷ് മഹാരാജാവിന്റെ പ്രാർത്ഥനകൾ, ഋത്രാസുരന്റെ പ്രാർത്ഥനകൾ, ചിത്രകേതുവിന്, അങ്ങനെ ധാരാളം പ്രാർത്ഥനകളുണ്ട് ശ്രീമദ് ഭാഗവത്തിൽ. ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ. അപ്പൊ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പ്രത്യേകിച്ചും കാർത്തിക മാസത്തിൽ നമ്മൾ ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലുകയും മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് അത് അത്രയും നമുക്ക് കൂടുതൽ ഭക്തി സേവനങ്ങൾ പുരോഗമിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ നമ്മൾ കഴിഞ്ഞ ശ്ലോകം വരെ എടുത്തു അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ ഈ കാർത്തിക മാസം ചൊല്ലുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യണം. അത് ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ്. അപ്പോ എന്താണ് സംഭവിച്ചതെന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇത്രയും പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ എന്താ ചെയ്തിട്ടുള്ളത്? ഇവിടെ സൂതഗോസ്വാമിയാണ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. ശൗനകാദി ഋഷികൾ പറഞ്ഞു കൊടുക്കുന്നു. അത്യന്ത വിശിഷ്ടമായ വാക്കുകളാൽ കുന്തിദേവി ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുണഗണങ്ങളെ കീർത്തനം ചെയ്ത് ശ്രവിച്ച അദ്ദേഹം മന്ദഹസിച്ചു. അദ്ദേഹത്തിന്റെ മന്ദഹാസം മായാശക്തിയെ പോലെ അത്യന്തം ഹൃദയ ആകർഷകമായിരുന്നു. അപ്പൊ ഇവിടെ മായ എന്ന് പറയുന്നത് ഭഗവാന്റെ കൃപ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോ ഭഗവാൻ എന്താ ഇത്രയും പ്രാർത്ഥനകൾ വെച്ചിട്ട് ഒന്നും പറഞ്ഞില്ല അല്ലെ. കുന്തിമാരുടെ ഒന്നും പറഞ്ഞില്ല. ഒരു മന്ദഹാസം. ഭഗവാന്റെ മന്ദഹാസത്തിന് അനേകം അർത്ഥങ്ങൾ ഉണ്ടാവും അല്ലെ. അത് നമുക്കൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ എന്തിനു വേണ്ടിയിട്ട് മന്ദഹസിച്ചു, എന്താണ് എന്നൊക്കെ അല്ലെ. ഭഗവാന്റെ ഓരോ നോട്ടത്തിനും മന്ദഹാസത്തിനും എല്ലാത്തിനും അനേകം അർത്ഥങ്ങൾ ഉണ്ടാവും. നമ്മുടെ ആചാര്യന്മാർക്കും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്കും മറ്റുള്ളവരും അല്ലെ. അപ്പൊ ഇവിടെ മന്ദഹസിച്ചു. എന്നാല് ഇവിടെ കുന്തി മഹാറാണിക്ക് കൃപ ചൊരിയുന്ന അർത്ഥത്തിലാണ് മന്ദഹസിച്ചത് എന്ന് പറയുന്നു. അപ്പൊ ആ മന്ദഹാസം മായാശക്തിയെ പോലെ അത്യന്തം ഹൃദയാകർഷകമായിരുന്നു എന്നത് പ്രഭുപാദരിവിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു. ഈ ലോകത്തിൽ നമ്മെ ബന്ധിപ്പിക്കുന്നത് എന്തും മോഹിപ്പിക്കുന്നത് എന്തും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു പറയപ്പെടുന്നു. നമ്മള് ഭഗവത്ഗീതയില് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചൊക്കെ പഠിക്കുകയൊക്കെ ഉണ്ടായി അല്ലെ. എല്ലാം ഭഗവാൻ ഇവിടെ പറയുന്നത് ഇവിടെ ആകർഷകമായിട്ടുള്ള എന്തൊക്കെയുണ്ടോ അല്ലെ അതൊക്കെ ഭഗവാനിൽ നിന്നുണ്ടായിട്ടുള്ളതാണ് അല്ലെ. എല്ലാ കാര്യങ്ങളും ഇപ്പൊ എല്ലാം മറ്റുള്ള ദേവന്മാരായാലും എല്ലാവരെയും പറഞ്ഞല്ലേ. അർജുനൻ ഭഗവാന്റെ പ്രതിനിധിയാണ് അല്ലെ. ഞാൻ ഓരോന്നും നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ ഭഗവാന്റെ പ്രതിനിധിയാണ്. എല്ലാം ഇവിടെയുള്ള എല്ലാം ഭംഗിയുള്ളത് എന്തൊക്കെ കാണുന്നു അതൊക്കെ ഭഗവാന്റെ ഒരു കണികയുടെ ഒരാംശത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പോ എല്ലാം തന്നെ നമുക്ക് ഇവിടെ നമ്മളെ മോഹിപ്പിക്കുന്ന എല്ലാം ഭഗവാനെ പ്രതികരിക്കുന്നു പറയപ്പെടുന്നു. ഭൗതിക പ്രകൃതി കീഴടക്കാൻ പരിശ്രമിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്ന ബദ്ധാത്മാക്കളും ഭഗവാന്റെ മായാശക്തിക്ക് അടിമപ്പെട്ടവരാകുന്നു. എന്നാൽ ഭഗവത് മഹാത്മ്യങ്ങളാൽ ഉളവാകുന്ന വ്യത്യസ്ത രീതിയിലുള്ള ആഹ്ലാദം കൊണ്ട് മോഹിപ്പെട്ടവരാകുന്നു ഭഗവത് ഭക്തർ. മാത്രമല്ല അദ്ദേഹത്തിന്റെ കൃപാപരിസരമായ കടാക്ഷവും അവരുടെ മേലുണ്ട്. ഇവിടെ ഭക്തന്മാരെന്താ ചെയ്യുന്നത്? ഭഗവത് മഹാത്മ്യങ്ങളാൽ ഉളവാകുന്ന വ്യത്യസ്ത രീതിയിലുള്ള ആഹ്ലാദം കൊണ്ട് മോഹിപ്പെട്ടവരാകുന്നു ഭഗവത് ഭക്തർ. മാത്രവുമല്ല അദ്ദേഹത്തിന്റെ കൃപാപരിസരമായ കടാക്ഷവും അവരുടെ മേലുണ്ട്. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് അവരൊക്കെ ഭഗവാനെ കുറിച്ചുള്ള ലീലകളൊക്കെ കേൾക്കുന്നതിലും പറയുന്നതിലൊക്കെ ആഹ്ലാദം കണ്ടെത്തുന്നതാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്. ശ്രീല പ്രഭുപാദരെ പോലുള്ള അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ടുള്ള ഗോവിന്ദ് സ്വാമി മഹാരാജ്, അങ്ങനെ ധാരാളം ഭക്തർ അവരെപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നതിലും ഭഗവാന്റെ സത്കഥകൾ പറയുന്നതിലൊക്കെ ആനന്ദം
കണ്ടെത്തുന്നവരാണ്. അങ്ങനെ ധാരാളം ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരുണ്ട് അല്ലെ. അതാണ് അവരെ മോഹിപ്പിക്കപ്പെടുന്നത്, അല്ലാതെ ഭൗതിക ലോകത്തിലുള്ള മറ്റൊന്നും അവരെ മോഹിപ്പിക്കുന്നില്ല. ഭഗവാന്റെ സത്കഥകൾ. വിദ്യുത് ശക്തിക്ക് വൈദ്യുത ശക്തിക്ക് അനേക വിധങ്ങളായ ഘനപരിമാണങ്ങൾ ഉള്ളതുപോലെ അദ്ദേഹത്തിന്റെ ശക്തി വിവിധങ്ങളായ രീതിയിൽ പ്രകടമാക്കും. നമ്മളെ കറണ്ട് അല്ലെ, വൈദ്യുതി അത് പലതരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നു അല്ലെ. തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കുന്നു, ഹീറ്ററായിട്ട് ഉപയോഗിക്കുന്നു അല്ലെ, ലൈറ്റായിട്ട് ഉപയോഗിക്കുന്നു, ഫാനായിട്ട് ഉപയോഗിക്കുന്നു. എല്ലാം എന്താണ്? ഒരു എനർജി തന്നെയാണ് അല്ലെ. അതുപോലെ ഇവിടെ ഭഗവാന്റെ ശക്തി വിവിധങ്ങളായ രീതിയിൽ പ്രകടമാക്കുന്നു എന്ന് പറഞ്ഞു. ഭഗവത് മഹാത്മ്യങ്ങളുടെ ഒരു അംശത്തെ വിശദീകരിച്ച് നൽകാൻ മാത്രമേ ശ്രീമതി കുന്തിമാറാണി പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ എല്ലാ ഭക്തരും അദ്ദേഹത്തെ ഇത്തരത്തിൽ വിശിഷ്ട പദങ്ങളാൽ ആരാധിക്കുന്നതിനാൽ ഭഗവാൻ ഉത്തമ ശ്ലോകൻ എന്നറിയപ്പെടും. ഉത്തമ ശ്ലോകൻ, എല്ലാവരാലും വാഴ്ത്തപ്പെടുന്നവൻ അല്ലെ, എല്ലാവരാലും പ്രാർത്ഥന അർപ്പിക്കുന്നവൻ, ഭഗവാനെ ഉത്തമ ശ്ലോകൻ എന്നറിയപ്പെടുന്നത്. ഭഗവത് മഹാത്മ്യങ്ങളെ സംഖ്യാനം ചെയ്യാൻ എത്ര ഉയർന്ന തോതിലുള്ള വിശിഷ്ട പദങ്ങളും പര്യാപ്തമല്ല. എന്നിരുന്നാലും വളർന്നു വരുന്ന ശിശുവിന്റെ മുറിവാക്കുകളുടെ ഒരു അച്ഛൻ സംതൃപ്തനാകുന്നത് പോലെ അത്തരം പ്രാർത്ഥനകളാൽ ഭഗവാൻ സംതൃപ്തനാകുന്നു. അപ്പോ നമുക്ക് പ്രാർത്ഥനകളൊന്നും ശരിക്കും അർപ്പിക്കാൻ അറിയില്ലെങ്കിലും ഭഗവാൻ അതൊക്കെ നമ്മൾ ഏത് തരത്തിലാണോ പ്രാർത്ഥിക്കുന്നത് അതൊക്കെ സ്വീകരിക്കുന്നു അല്ലെ. അപ്പോ ഇവിടെ പറയുന്ന ഉദാഹരണം എന്താണ്? ഒരു ചെറിയ കുട്ടി അല്ലെ, ചെറിയ കുട്ടി മുറിവാക്കുകളിൽ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങുമ്പോൾ അല്ലെ, ശരിക്ക് വാക്കുകളൊന്നും അറിയില്ല, എന്നാലും അച്ഛൻ അതിനൊക്കെ ഇങ്ങനെ ആ കുട്ടി പറയുന്നത് അനുസരിച്ചിട്ട് കേൾക്കും അല്ലെ. അപ്പോ അതുപോലെ അത്തരം പ്രാർത്ഥന സംതൃപ്തനാകുന്നത് പോലെ അത്തരം പ്രാർത്ഥനകൾ ഭഗവാനും സംതൃപ്തനാകുന്നു. അപ്പോ ഭഗവാന്റെ, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമുക്ക് അങ്ങനെ കൂടുതൽ പ്രാർത്ഥനകളൊന്നും അർപ്പിക്കാൻ പറ്റില്ല. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ, ഇങ്ങനെയുള്ള കുന്തിമാറാണി പോലെയും ഗജേന്ദ്രനെ പോലെയും അങ്ങനെയുള്ള ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകളൊക്കെ നമുക്ക് ചൊല്ലാം അല്ലെ. നേരത്തെ ഉത്തരയുടെ പ്രാർത്ഥന നമ്മൾ നേരത്തെ പഠിച്ചു. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് പ്രാർത്ഥിച്ചിട്ടുണ്ട് അല്ലെ, അതൊക്കെ നമുക്കും പഠിച്ചിട്ട് നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. പിന്നീട് നമുക്ക് 45-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. താമ്പാടമേറ്റുമാമന്ത്ര്യ പ്രവിശ്യാഗജ സാഹ്വയം ശ്രീയശാസുപുരം യാസ്യൻ പ്രേംണാരജ്ഞാനിവാരിതഃ. താമ്പാടാമിതുപമാന്ത്ര്യ പ്രവിശ്യാഗജ സാഹ്വയം ശ്രീയശാസുപുരം യാസ്യാൻ പ്രേംണാരജ്ഞാനിവാരിതഃ. താമ്പാടാമിതുപമാന്ത്ര്യ പ്രവിശ്യാഗജ സാഹ്വയം ശ്രീയശാസുപുരം യാസ്യൻ പ്രേംണാരജ്ഞാനിവാരിതഃ. സതീദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുന്നുണ്ടോ പ്രഭുജി? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. താമ്പാടമിത്തുപാമന്ത്ര്യ പ്രവിശ്യാഗജ സാഹയം സ്ത്രീയശ്ച സുബരം യാസ്യൻ പ്രേംണാരജ്ഞാനിവാരിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി. നമോ ഭഗവതേ വാസുദേവായ. താമ്പാടമിത്തുപാമന്ത്ര്യ പ്രവിശ്യാഗജ സാഹയം സ്ത്രീയശ്ച സ്വപുരം യാസ്യൻ പ്രേംണാരജ്ഞാനിവാരിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. താമ്പാടമിത്യുപാമന്ത്ര്യ പ്രവിശ്യാഗജ സാഹയം സ്ത്രീയശ്ച സ്വരൂപം യാസ്യൻ പ്രേംണാരജ്ഞാനിവാരിതഃ.
Hare Krishna Prabhuji. Hare Krishna Mataji. Rangamani Mataji. Unmute Mataji. Hare Krishna Prabhuji. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Tambadamitupamandrya pravishya gajasahvayam striyascha swapuram yasyan premna rajnani varidaha. Hare Krishna. Hare Krishna Mataji. Ramachandra Prabhu. Hare Krishna Prabhu. Hare Krishna. Om Namo Bhagavate Vasudevaya. Tambadamitupamandrya pravishya gajasahvayam striyascha swapuram yasyan premna rajnani varidaha. Hare Krishna. Hare Krishna Prabhu. Srija Vijay. Hare Krishna Prabhu. Hare Krishna Prabhuji. Om Namo Bhagavate Vasudevaya. Tambadamitupamandrya pravishya gajasahvayam striyascha swarupam yasyan premna rajnani varidaha. Hare Krishna. Hare Krishna. നമുക്ക് അടുത്ത ശ്ലോകങ്ങൾ മറ്റുള്ളവർക്ക് ചൊല്ലാം. ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം നോക്കാം. താം അവരെല്ലാം പാഠം സ്വീകരിച്ചു. ഇത് ഈ പ്രകാരം ഉപമന്ത്രിയ അനന്തരമായി അറിയിച്ചു. പ്രവേശിക്കുന്നു. ഗജസ് സ്വാഹയം ഹസ്തിനപുരത്തിലെ കൊട്ടാരം. സ്ത്രീയഃ ച മറ്റ് സ്ത്രീജനങ്ങൾ സ്വപുരം സ്വവസതി യാസ്യ ഗമിക്കുന്ന വേളയിൽ പ്രേംന പ്രേമത്തോടെ രാജ്ഞ രാജാവിനാൽ നിവാരിത തടയപ്പെട്ടു. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്രകാരം ശ്രീമതി കുന്തിദേവിയുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച ശേഷം ഭഗവാൻ മറ്റുള്ള സ്ത്രീജനങ്ങളോട് താൻ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോകുന്ന വിവരം അറിയിക്കാൻ ഹസ്തിനപുരം കൊട്ടാരത്തിലേക്ക് പോയി. എന്നാൽ കൊട്ടാരത്തിൽ നിന്നും മടങ്ങുന്ന വേളയിൽ വിനയപൂർവമായ സ്നേഹത്തോടെ യുധിഷ്ഠിര മഹാരാജാവിനാൽ ഭഗവാൻ തടയപ്പെട്ടു. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാൻ ദ്വാരയിലേക്ക് മടങ്ങാൻ നിശ്ചയിച്ചുറപ്പിച്ചപ്പോൾ അദ്ദേഹത്തെ ഹസ്തിനപുരത്തിൽ തന്നെ വസിക്കുന്നതിനെ പ്രേരിപ്പിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ യുധിഷ്ഠിര രാജന്റെ വിനയപൂർവമായ അഭ്യർത്ഥന ഭഗവാൻ മാനിക്കുകയും അല്പദിനങ്ങൾ കൂടി ഹസ്തിനപുരത്തിൽ വസിക്കുവാൻ അദ്ദേഹം തയ്യാറാവുകയും ചെയ്തു. യുധിഷ്ഠിര രാജന്റെ ശക്തി സ്നേഹമാണ് എന്ന് ഈ സംഭവം ഊന്നിപ്പറയുന്നു. ഈ സ്നേഹത്തെ ഭഗവാന് നിഷേധിക്കുവാൻ സാധ്യമല്ല തന്നെ. സർവശക്തനായ ഭഗവാനെ പ്രേമയുധ സേവനത്തിലൂടെ അല്ലാത്ത മറ്റൊരു മാർഗത്തിലൂടെയും കീഴ്പ്പെടുത്താൻ സാധ്യമല്ല. സർവതരം ഇടപാടുകളിൽ നിന്നും ഭഗവാൻ പൂർണ്ണ സ്വതന്ത്രനാണ്. എന്നാൽ അദ്ദേഹം തന്റെ ശുദ്ധ ഭക്തരുടെ പ്രേമയുധ സ്നേഹബന്ധത്താൽ സ്വമേധയാ ബാധ്യതകളെ സ്വീകരിച്ചിരിക്കുന്നു. ഭഗവാൻ കുന്തിമാറാണിയുടെ പ്രാർത്ഥനകളൊക്കെ കേട്ടിട്ട് അതിനുശേഷം കൊട്ടാരത്തിലേക്ക് പോയിട്ട് ഹസ്തിനപുര കൊട്ടാരത്തിൽ പോയിട്ട് മറ്റുള്ളവരോടൊക്കെ യാത്ര പറയുകയായിരുന്നു തരകിരി. അപ്പോ ഭഗവാൻ മടങ്ങുന്ന വേളയിൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാനെ അവിടെ തടഞ്ഞു വെക്കുകയുണ്ടായി. എന്താണ് ഇപ്പോഴേ പെട്ടെന്ന് പോകരുത് എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പോ ഇവിടെ പ്രഭുപാദരി അതിന്റെ ഭാവാർത്ഥം പറഞ്ഞു. സർവശക്തനായ ഭഗവാനെ പ്രേമയുധ സേവനത്തിലൂടെ അല്ലാത്ത മറ്റൊരു മാർഗത്തിലൂടെയും കീഴ്പ്പെടുത്താൻ സാധ്യമല്ല. സർവതരം ഇടപാടുകളിൽ നിന്നും ഭഗവാൻ പൂർണ്ണ സ്വതന്ത്രനാണ്. എന്നാൽ അദ്ദേഹം തന്റെ ശുദ്ധ ഭക്തരുടെ പ്രേമയുധ സ്നേഹബന്ധത്താൽ സ്വമേധയാ ബാധ്യതകളെ സ്വീകരിച്ചിരുന്നു. അപ്പോ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ അല്ലെ, അവരുടെ ആ സ്നേഹത്തില് ഭഗവാൻ അവർക്ക് കീഴടങ്ങും അല്ലെ. ഭഗവാൻ പറയും, എന്റെ ഭക്തന്മാരാണ് എന്നെ നിയന്ത്രിക്കാൻ, ഭക്തന്മാരുടെ സ്വന്തമാണ് ഞാൻ എന്ന് പറയും. നമ്മൾ കണ്ടു ആ അംബരീഷ് മഹാരാജാവും ദുർവാസാവും തമ്മിലുള്ള ആ ലീലയിൽ തന്നെ അല്ലെ. ദുർവാസാവ് അംബരീഷ് മഹാരാജാവിന്റെ നേരെ ആ ഭീകര സത്വത്തെ അയക്കും അല്ലെ. അത് പിന്നീട് അതിനെ സുദർശന ചക്രം വന്ന് വധിക്കും. ആ സുദർശന ചക്രം പിന്നെ ദുർവാസാവിന്റെ പിന്നാലെ കൂടുകയൊക്കെ ചെയ്യും. അവസാനം ശിവന്റെ അടുത്തും ബ്രഹ്മലോകത്തിലും ഒക്കെ പോയി വൈകുണ്ഠത്തിലും പോയപ്പോഴേ ഭഗവാനോട് പറയുമ്പോഴേ ദുർവാസാമുനി നിങ്ങൾ എന്നെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴേ നിങ്ങൾ ഒരു ഹൃദയമില്ലാത്ത ആളെ പോലെ പെരുമാറത് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഭഗവാൻ പറഞ്ഞു, എന്റെ ഹൃദയം എന്റെ ഭക്തന്മാരുടെ കയ്യിലാണ്, എന്റെ ഭക്തന്മാരാണ് എന്നെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞു.
അപ്പോ ഭഗവാൻ അത്രയും ഭക്തന്മാരുടെ സ്വന്തമാണ് ഭഗവാൻ. അപ്പൊ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ ആവശ്യം ഭഗവാൻ സ്വീകരിക്കുകയുണ്ടായി. ഇനി നമുക്ക് 46-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസാദൈരീശ്വരോ രേഹാഗ്നേ കൃഷ്ണേനാത്ഭുത കർമ്മണ. വ്യാസാദൈരീശ്വരേഹാഗ്നേ കൃഷ്ണേനാത്ഭുത കർമ്മണ. പ്രബോധിതോപീതിഹാസേനാർ ബുദ്ധ്യതാശുചാർപ്പിതാ. വ്യാസാദൈരീശ്വരേഹാഗ്നേ കൃഷ്ണേനാത്ഭുത കർമ്മണ. പ്രബോധിതോ അപീതിഹാസേ അർബുദ്ധ്യത ശുചാർപ്പിതാ. വ്യാസേദീരീശ്വരേഹാഗ്നേ കൃഷ്ണേനാത്ഭുത കർമ്മണ. പ്രബോധിതാപീതിഹാസേന അബുദ്ധ്യതാ ശുചാർപ്പിതാ. വ്യാസാദൈരീശ്വരേഹാഗ്നേ കൃഷ്ണേനാത്ഭുത കർമ്മണ. പ്രബോധിതോപീതിഹാസേന ബുദ്ധ്യതാ ശുചാർപ്പിതാ. വ്യാസേദൈരീശ്വരേഹാഗ്നേ കൃഷ്ണേനാത്ഭുത കർമ്മണ. പ്രബോധിതാപീതിഹാസേന അബുദ്ധ്യതാ ശുചാർപ്പിതാ. വ്യാസേദൈരീശ്വരേഹാഗ്നേ കൃഷ്ണേനാത്ഭുത കർമ്മണ. പ്രബോധിതോ അപീതിഹാസേന അബുദ്ധ്യതാ ശുചാർപ്പിതാ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാത്തവരെ ചൊല്ലിക്കുന്നു. ഇവിടെ രണ്ടാമത്തെ ലൈനിൽ ദിഹാസേന അബുദ്ധ്യത എന്നാണ് ഇതിന്റെ വേർഡ് ടു വേർഡ് മീനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അബുദ്ധ്യത എന്നാണ് നമ്മൾ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കുക. ഹരേ കൃഷ്ണ. വത്സല ശജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസാധൈരീശ്വരേഹാഗ്നൈ കൃഷ്ണേനാത്ഭുത കർമ്മണ. പ്രബോധിതോ അപീതിഹാസൈനാർ അബുദ്ധ്യതാ ശുചാർപ്പിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. കേൾക്കാം. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ബിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വ്യാസാദൈരീശ്വരേഹാഗ്നേ കൃഷ്ണേനാത്ഭുത കർമ്മണ. പ്രബോധിതോ അപീതിഹാസേന അബുദ്ധ്യതാ ശുചാർപ്പിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, നമുക്ക് അടുത്ത ശ്ലോകം ഉണ്ട്, അത് എല്ലാവർക്കും ചൊല്ലാം. അടുത്തൊരു ശ്ലോകം കൂടി ഉണ്ട്, അത് ചൊല്ലാം കേട്ടോ. വ്യാസദേവൻ നേതൃത്വം നൽകുന്ന സന്യാസി ശ്രേഷ്ഠന്മാരാൽ ഈശ്വര സർവശക്തൻ ഇച്ഛയാൽ
നൈ വിജ്ഞാനികളാൽ കൃഷ്ണേന സ്വയം കൃഷ്ണനാൽ അത്ഭുത കർമ്മണ സർവ മാനുഷിക കർമ്മങ്ങളും നിർവഹിക്കുന്ന ഒരുവനാൽ പ്രബോധിത സ്വാന്തനപ്പെടുത്തുന്നു. അപി എങ്കിൽ തന്നെയും ഇതിഹാസ ചരിത്രങ്ങളിൽ നിന്നുള്ള തെളിവുകളാൽ ന അല്ല അബുദ്ധ്യത സംതൃപ്തനായി ശുചാർപ്പിത ശോകാകുലം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ശോകാകുലനായ യുധിഷ്ഠിര മഹാരാജാവിനെ സാന്ത്വനപ്പെടുത്തുവാൻ വ്യാസമഹർഷിയുടെ നേതൃത്വത്തിലുള്ള സന്യാസിവര്യന്മാരുടെ ഉപദേശങ്ങൾക്കോ അതിമാനുഷിക വീരസാഹസിക കൃത്യങ്ങൾ നിർവഹിച്ച കൃത്യമാനായ ശ്രീകൃഷ്ണ ഭഗവാനോ എല്ലാ ചരിത്ര പ്രമാണങ്ങൾക്ക് പോലുമോ കഴിഞ്ഞില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. കുരുക്ഷേത്ര യുദ്ധത്തിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട ജനങ്ങളെ വിശേഷിച്ചും അദ്ദേഹത്താൽ വധിക്കപ്പെട്ടവരെ ഓർത്ത് ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരരാജൻ അത്യധികം ശോകാകുലനായി. ദുര്യോധനൻ സിംഹാസനത്തിൽ വാഴുന്നുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം നല്ല രീതിയിൽ ഭരണം നിർവഹിക്കുകയും ചെയ്തു പോന്നിരുന്നു. ആകയാൽ ഒരർത്ഥത്തിൽ യുദ്ധത്തിന്റെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ നീതിതത്വങ്ങൾക്കനുസരിച്ച് യുധിഷ്ഠിരനെ അദ്ദേഹത്തെ മാറ്റേണ്ടതായി വന്നു. രാഷ്ട്രീയത്തിന്റെ സമ്പൂർണ്ണ പക്ഷവും ഈ വാദമുഖത്തെയാണ് കേന്ദ്രീകരിക്കുന്നത്. സർവ്വ രാജാക്കന്മാരും ലോകത്തെ മുഴുവൻ ജനങ്ങളും സഹോദരന്മാർ പ്രതിയോഗികളായി ഈ യുദ്ധത്തിൽ പങ്കെടുത്തു. ശ്രീകൃഷ്ണ ഭഗവാനും യുധിഷ്ഠിര രാജപക്ഷത്തോട് ചേർന്ന് യുദ്ധത്തിന്റെ ഭാഗവാക്കായി 18 ദിവസത്തെ കുരുക്ഷേത്ര യുദ്ധത്തിൽ 64 കോടി മനുഷ്യർ വധിക്കപ്പെടുകയുണ്ടായെന്നും അനേകായിരങ്ങളെ കാണാതായി എന്നും മഹാഭാരതം ആദിപർവം 20 പ്രതിപാദിച്ചിരിക്കുന്നു. അനുഭവത്തിൽ 5000 വർഷത്തിനുള്ളിലുണ്ടായ മഹായുദ്ധമായിരുന്നു ഇത്. മഹാരാജാവ് യുധിഷ്ഠിരനെ സിംഹാസനാരൂഢനാക്കാനായി മാത്രം നടത്തപ്പെട്ട ഈ കൂട്ടക്കുരുതി അത്യന്തം വേദനാജനകമാണ്. ആകിയാൽ ചരിത്ര പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് വ്യാസദേവനെ പോലുള്ള ശ്രേഷ്ഠ സന്യാസിപര്യന്മാരും ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയവും ലക്ഷ്യം ധർമ്മപരിപാലനമായതുകൊണ്ട് തന്നെ അവലംബിച്ച മാർഗമായി യുദ്ധം സാധൂകരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നുവെന്ന് പറഞ്ഞ് യുധിഷ്ഠിര മഹാരാജാവിനെ സാന്ത്വനപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ മഹത് വ്യക്തികളാൽ നിർദ്ദേശിക്കപ്പെട്ടിട്ട് പോലും യുധിഷ്ഠിര മഹാരാജാവ് സംതൃപ്തനായില്ല. ശ്രീകൃഷ്ണ ഭഗവാനെ ഇവിടെ അതിമാനുഷിക കൃത്യങ്ങൾ നിർവഹിച്ചവനായി ചിത്രീകരിച്ചിരിക്കുന്നു. എന്നാൽ ഈ വിശേഷ സന്ദർഭത്തിൽ വ്യാസദേവനോ ശ്രീകൃഷ്ണ ഭഗവാനെ യുധിഷ്ഠിര മഹാരാജാവിനെ പറഞ്ഞു ബോധ്യപ്പെടുത്തി സമാധാനപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. അതിമാനുഷിക കർത്താവ് എന്ന നിലയിൽ ഭഗവാനെ പരാജയപ്പെട്ടു എന്നാണോ ഇതിനർത്ഥം? അല്ല, നിശ്ചയമായും ഇത് അപ്രകാരം അർത്ഥമാക്കുന്നില്ല. ഭഗവാൻ ആഗ്രഹിക്കിയാൽ ഈശ്വരൻ അഥവാ യുധിഷ്ഠിരരാജന്റെയും വ്യാസദേവന്റെയും അന്തരംഗസ്ഥനായ പരമാത്മാവ് വീണ്ടും അധികതരമായ അതിമാനുഷിക കൃത്യങ്ങൾ നിർവഹിച്ചുവെന്ന് ഇതിനെ വ്യാഖ്യാനിക്കണം. യുധിഷ്ഠിര രാജാവിന്റെ അന്തരംഗസ്ഥനായ പരമാത്മാവ് എന്ന നിലയിൽ ഭഗവാൻ വർത്തിക്കയാൽ അദ്ദേഹം യുധിഷ്ഠിരരാജനെ വ്യാസദേവന്റെയോ മറ്റുള്ളവരുടെയോ സ്വയം അദ്ദേഹത്തിന്റെ തന്നെയോ വചനങ്ങളാൽ സാന്ത്വനപ്പെടാൻ അനുവദിച്ചില്ല. എന്തെന്നാൽ ഭഗവാന്റെ മറ്റൊരു മഹാഭക്തനായ ഭീഷ്മദേവനിൽ നിന്നും മഹാരാജാവ് യുധിഷ്ഠിരന് ഉപദേശങ്ങൾ ശ്രവിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. മഹായോദ്ധാവായ ഭീഷ്മദേവൻ അദ്ദേഹത്തിന്റെ ഭൗതികാസ്തിത്വത്തിന്റെ അവസാന നാളുകളിൽ ഭഗവാനെയും സിംഹാസനരൂഢനായിരിക്കുന്ന യുധിഷ്ഠിരരാജനെയും മറ്റു പൗത്രന്മാരെയും ദർശിച്ച് സമാധാനത്തോടെ ഇഹലോകവാസം അവസാനിപ്പിക്കട്ടെ എന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. പിതാവില്ലാത്ത വാത്സല്യനിധികളായ തന്റെ പൗത്രരായ പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് ഭീഷ്മദേവൻ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ക്ഷത്രിയം അത്യന്തം കഠോരരാകയാൽ ഭീഷ്മദേവൻ ദുര്യോധനന്റെ പക്ഷം ചേർന്ന് യുദ്ധം ചെയ്യാൻ ബാധ്യസ്ഥനായി തീർന്നു. മാത്രമല്ല അദ്ദേഹം ദുര്യോധനന്റെ സംരക്ഷണത്തിൽ കഴിയുകയുമായിരുന്നു. ഇവയ്ക്ക് പുറമെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭീഷ്മദേവന്റെ വാക്കുകളിൽ സാന്ത്വനപ്പെടണമെന്നും അങ്ങനെ ഭീഷ്മദേവനെ എല്ലാവരെയും സ്വയം ഭഗവാനെ പോലും വെല്ലുന്ന രീതിയിൽ വിജ്ഞാനം ഉണ്ടായിരുന്നുവെന്ന് ലോകം അറിയണമെന്നും ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പൊ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിനെ ആര് തന്നെ വിചാരിച്ചിട്ടും അദ്ദേഹത്തെ സാന്ത്വനപ്പെടുത്താനായിട്ട് സാധിച്ചില്ല എന്ന് പറഞ്ഞു. വ്യാസദേവനുണ്ടായിരുന്നു, മറ്റുള്ള അനേകം ഋഷിമാരുണ്ടായിരുന്നു, അതിമാനുഷിക വീരസാഹസിക കൃത്യങ്ങൾ നിർവഹിച്ച കീർത്തിമാനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായിരുന്നു അല്ലെ. പിന്നീട് എല്ലാ ചരിത്ര പ്രമാണങ്ങൾക്ക് പോലുമോ യുധിഷ്ഠിര മഹാരാജാവിനെ സമാധാനിപ്പിക്കാനായിട്ട് സാധിച്ചില്ല. എന്താണ്, ഇത്രയും വലിയ ഒരു യുദ്ധത്തിന് താനാണ് കാരണക്കാരനായിട്ടുള്ളതെന്ന് പറയുന്നത് അല്ലെ. യുദ്ധം കഴിഞ്ഞിട്ട് യുധിഷ്ഠിര മഹാരാജാവാണ് രാജാവായിട്ട് വാഴുന്നത് അല്ലെ. അപ്പൊ ഇത്രയും ആൾക്കാരെ വധിക്കാനൊക്കെ കാരണമായിട്ടുള്ളത് ഞാനാണ് എന്നുള്ള കാര്യം ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നു അല്ലെ. അപ്പോ ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭഗവാനെ അതിന് കഴിവില്ലാഞ്ഞിട്ടല്ല യുധിഷ്ഠിര മഹാരാജാവിനെ സാന്ത്വനപ്പെടുത്തിയിട്ട് സമാധാനിപ്പിക്കാനായിട്ട്. എന്നാലേ ഭഗവാൻ അത്യധികം കാരുണ്യം കാണിക്കുന്നത് എന്താണ്, ഭഗവാന്റെ ഒരു പരിശുദ്ധ ഭക്തനിൽ നിന്ന് ഉപദേശങ്ങളൊക്കെ കേട്ടിട്ട് യുധിഷ്ഠിര മഹാരാജാവ് സമാധാനമായിട്ട് രാജ്യം ഭരിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ അങ്ങനെ അനുവദിച്ചു കൊടുക്കുന്നതാണ്. ഭഗവാൻ തന്നെ സ്വയം സമാധാനിപ്പിച്ചിട്ടും സമാധാനപ്പെടാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് ഭഗവാന്റെ തന്നെ ഇച്ഛപ്രകാരമാണ്. ഇവിടെ പ്രഭുപാദർ പറയുന്നു,
യുധിഷ്ഠിര രാജാവിന്റെ അന്തരംഗസ്ഥനായ പരമാത്മാവ് എന്ന നിലയിൽ ഭഗവാൻ വർത്തിക്കല്ല. അദ്ദേഹം യുധിഷ്ഠിര രാജനെ വ്യാസദേവന്റെയോ മറ്റുള്ളവരുടെയോ സ്വയം അദ്ദേഹത്തിന്റെ തന്നെയോ വചനങ്ങളാൽ സാന്ത്വനപ്പെടാൻ അനുവദിച്ചില്ല. എന്തെന്നാൽ ഭഗവാന്റെ മറ്റൊരു മഹാഭക്തനായ ഭീഷ്മദേവനിൽ നിന്നും മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഉപദേശങ്ങൾ ശ്രവിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. മഹായോദ്ധാവായ ഭീഷ്മദേവൻ അദ്ദേഹത്തിന്റെ ഭൗതികാസത്തിന്റെ അവസാന നാളുകൾ ഭഗവാനെയും സിംഹാസനരൂഢനായിരിക്കുന്ന യുധിഷ്ഠിരരാജനെയും മറ്റു പൗത്രരെയും ദർശിച്ച് സമാധാനത്തോടെ ഇഹലോകവാസം അവസാനിപ്പിക്കട്ടെ എന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. പിതാവില്ലാത്ത വാത്സല്യനിധികളായ തന്റെ പൗത്രരായ പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് ഭീഷ്മദേവൻ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ക്ഷത്രിയർ അത്യന്തം കഠോരമാകിയാൽ ഭീഷ്മദേവൻ ദുര്യോധന്റെ പക്ഷം ചേർന്ന് യുദ്ധം ചെയ്യാൻ ബാധ്യസ്ഥനായി തീർന്നു. മാത്രമല്ല അദ്ദേഹം ദുര്യോധന്റെ സംരക്ഷണത്തിൽ കഴിയുമായിരുന്നു. ഇവയ്ക്ക് പുറമെ മഹാരാജാവ് യുധിഷ്ഠിരൻ ഭീഷ്മദേവന്റെ വാക്കുകളിൽ സാന്ത്വനപ്പെടണമെന്നും അങ്ങനെ ഭീഷ്മദേവനെ എല്ലാവരെയും സ്വയം ഭഗവാനെ പോലെയും വെല്ലുന്ന രീതിയിൽ വിജ്ഞാനം ഉണ്ടായിരിക്കുന്നു എന്ന് ലോകം അറിയണമെന്നും ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പോൾ ഭഗവാൻ സ്വയം ഭക്തന്മാർക്ക് നൽകിയാണ് എല്ലാ മഹത്വങ്ങളും അല്ലെ. ഇവിടെ ഭഗവാനേക്കാളും മഹത്വവൽക്കരിക്കാനായിട്ട് ഭഗവാന്റെ ഭക്തനെ ഭഗവാൻ അനുവദിക്കുന്നു. ഭീഷ്മ പിതാമഹൻ അത്രയും വലിയ ജ്ഞാനിയായിരുന്നുവെന്ന്, ഭഗവാനെ പോലും വെല്ലുന്ന രീതിയിൽ വിജ്ഞാനം ഉണ്ടായിരുന്നു എന്ന് ലോകം അറിയണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഭീഷ്മ പിതാമഹനിൽ നിന്ന് തന്നെ ഉപദേശങ്ങൾ കേൾക്കണം. പ്രത്യേകിച്ചും ശത്രുപക്ഷത്താണ് ഭീഷ്മ പിതാമഹൻ നിലകൊണ്ടിട്ടുള്ളത് അല്ലെ. പൂർണ്ണമായിട്ടും പാണ്ഡവരോട് സ്നേഹമുണ്ടായിരുന്നു. എന്നാലും ദുര്യോധനന്റെ ആതിഥ്യമൊക്കെ സ്വീകരിച്ച് ദുര്യോധനന്റെ സംരക്ഷണത്തിലായത് കൊണ്ട് ആ ശത്രുപക്ഷത്തിൽ നിന്നിട്ട് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വന്നു അല്ലെ. എങ്കിലും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനുമാണ്, പാണ്ഡവരോടൊക്കെ സ്നേഹമുള്ള ആളുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്നും ഉപദേശങ്ങൾ കേൾക്കാനായിട്ട് ഭഗവാൻ ആഗ്രഹിച്ചു. നമുക്കറിയാം ഭീഷ്മ പിതാമഹൻ ശരശൈലി കിടക്കുമ്പോഴാണ് ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിനെ കൂട്ടിപ്പോയിട്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് പറഞ്ഞതൊക്കെ നമ്മൾ ഭാഗവതത്തിൽ പഠിക്കും. അപ്പൊ അങ്ങനെ എല്ലാ ചോദ്യങ്ങൾക്കും ഭീഷ്മ പിതാമഹൻ ഉത്തരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഭീഷ്മ പിതാമഹൻ സ്വച്ഛന്ത മൃത്യു അല്ലെ, എപ്പോഴാണോ ആഗ്രഹിക്കുന്നത് അപ്പോഴേ ശരീരം ഉപേക്ഷിക്കാനായിട്ടുള്ള അനുഗ്രഹം ലഭിച്ചിരുന്നു അല്ലെ. അങ്ങനെയാണ് ദക്ഷിണായനം കഴിഞ്ഞിട്ട് ഉത്തരായനത്തില് ശരീരം ഉപേക്ഷിക്കുന്നു അല്ലെ. ഭഗവാന്റെ സാന്നിധ്യത്തില്, ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുടെ സാന്നിധ്യത്തിൽ അല്ലെ, അനേകം ഋഷിമാരുടെയും അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ശരീരം ഉപേക്ഷിച്ചത് അല്ലെ. ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഭീഷ്മ സ്തുതി നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ഭീഷ്മ പിതാമഹൻ ഭഗവാനെ സ്തുതിച്ചൊല്ലിയിട്ടുള്ളതാണ് വിഷ്ണു സഹസ്രനാമം. ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് ശരീരം വിട്ടത് അല്ലെ. ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ അങ്ങനെയാണ്. എങ്ങനെയാണ് ശരീരം വിടേണ്ടതെന്ന് ആ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ നമുക്ക് കാണിച്ചിരുന്ന ശ്രീല പ്രഭുപാദരി ശ്രീമദ് ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് വൃന്ദാവനത്തിൽ വെച്ചിട്ടാണ് ആ ശരീരം ഉപേക്ഷിച്ചു പോയിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ധാരാളം ഭക്തന്മാർ, പ്രഭുപാദരുടെ ശിഷ്യനായിട്ടുള്ള ഗൗർ ഗോവിന്ദ സ്വാമി മഹാരാജ്, അദ്ദേഹം മായാപൂർ ധാമിൽ വെച്ചിട്ട് ശ്രീമദ് ഭാഗവതം ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഭക്തന്മാരുമായിട്ട് ഭഗവാനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം ശരീരം ഉപേക്ഷിച്ചത്. അദ്ദേഹം ഭക്തന്മാരെ ചോദ്യം ചോദിക്കുകയുണ്ടായി. ജഗന്നാഥപുരി ചൈതന്യ മഹാപ്രഭു എന്താണ് വൃന്ദാവനത്തിൽ നിന്ന് പോകാതെ ജഗന്നാഥപുരിയിലേക്ക് പോയിട്ടുള്ളത് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പൊ അതിന് ഉത്തരമായിട്ട് അദ്ദേഹം കൂടുതൽ രാധാറാണിയുടെ ഭാവത്തിലാണ് ചൈതന്യ മഹാപ്രഭു ഉള്ളത് അല്ലെ. ജഗന്നാഥൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പോ ഒരു വേർപിരിഞ്ഞിട്ടുള്ള വിരഹത്തിലാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ വിരഹത്തെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അതീന്ദ്രിയ ഈ അവസ്ഥയിലാവും. അങ്ങനെ അദ്ദേഹം എനിക്ക് കൂടുതൽ പറയാൻ കഴിയില്ല, കീർത്തനം നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കീർത്തനം നടക്കുകയും അങ്ങനെ ആ സമയം തന്നെ അദ്ദേഹത്തിന്റെ ആ എന്റെ ഗോപാൽജിയെ കൊണ്ടുവരൂ, ഗോപാലിനെ കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ആ വിഗ്രഹം ശിഷ്യന്മാരെ കൊണ്ടു കൊടുക്കുകയും അങ്ങനെ അത് പിടിച്ചിട്ട് കീർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴേ ഗോപാൽ എന്ന് പറഞ്ഞിട്ട് ആ ശരീരം ഉപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ വൃന്ദാവനത്തിലെ ഇന്ദ്രദാസ് പ്രഭുജി 24 മണിക്കൂറും കീർത്തനം ചെയ്തിരുന്നു. വൃന്ദാവനത്തിൽ 24 വർഷം 24 മണിക്കൂറും നാമസങ്കീർത്തനം ചെയ്തിരുന്ന ഭഗവാന്റെ പരിശുദ്ധ ഭക്തൻ അദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നിത്തായി സജി സുന്ദറിന്റെ പാദങ്ങൾ പിടിച്ചിട്ട് അവിടെ നിന്ന് പോവുകയുണ്ടായി. അപ്പോ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെല്ലാം അങ്ങനെയാണ്. ഭഗവാനെ ഓർത്തുകൊണ്ട് ഭഗവാന്റെ സാന്നിധ്യത്തിൽ ആണ് അവരൊക്കെ ശരീരം ഉപേക്ഷിക്കുന്നത്. എങ്ങനെ ശരീരം ഉപേക്ഷിക്കണമെന്ന് നമുക്ക് അവരൊക്കെ കാണിച്ചു തരുന്ന എപ്പോഴും കൃഷ്ണാത്ഭവത്തിൽ
ഭഗവാനെ കുറിച്ച് ഓർത്ത് അല്ലെ അങ്ങനെ നമ്മൾ ശരീരം ഉപേക്ഷിക്കണം എന്നാണ് ശുദ്ധഭക്തന്മാരെ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ഭീഷ്മ പിതാമഹൻ. അതിനെക്കുറിച്ച് നമ്മളതിനെ പഠിക്കും കൂടുതലായിട്ട്. ഇതിൽ തന്നെ ഭീഷ്മ പിതാമഹനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ആഗ്രഹിച്ചു എന്റെ ഭക്തന് അത്രയും വിജ്ഞാനമുള്ളതാണെന്ന് എല്ലാവരും അറിയണമെന്ന്. അതുകൊണ്ട് ഭഗവാൻ അങ്ങനെ അനുവദിച്ചു കൊടുക്കുകയാണ് യുധിഷ്ഠിര മഹാരാജാവിനെ. യുധിഷ്ഠിര മഹാരാജാവിന്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഭഗവാൻ അവിടെ കുറച്ച് താമസിക്കുകയും അങ്ങനെ അദ്ദേഹത്തിന് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഭീഷ്മ പിതാമഹനിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് 47-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹാരാജധർമ്മസുധാ ചിന്തയൻ സുഹൃദാം വദം പ്രാകൃതേനാത്മനാ വിപ്രാ സ്നേഹമോഹ വശം ഗദാ. ആഹരാജൻ രാജാധർമ്മസുധാ ചിന്തയൻ സുഹൃദാം വദം പ്രാകൃതേനാത്മനാ വിപ്രാ സ്നേഹമോഹ വശം ഗദാ. ആഹരാജാധർമ്മസുധ ചിന്തയൻ സുഹൃദാം വദം പ്രാകൃതേനാത്മനാ വിപ്രാ സ്നേഹമോഹ വശം ഗദാ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കി ചൊല്ലിക്കുന്നു. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹരാജാധർമ്മസുത ചിന്തയൻ സുഹൃദാംബദം പ്രാകൃതേനാത്മനാ വിപ്രാഹ സ്നേഹമോഹവശം ഗതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുനിത ജയരാജ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹരാജാധർമ്മസുതശ്ചിന്തയൻ സുഹൃദാം വധം പ്രാകൃതേനാത്മനാ വിപ്രാ സ്നേഹമോഹവശം ഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഒരു മിനിറ്റ് പ്രഭുജി. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹരാജാധർമ്മസുതശ്ചിന്തയൻ സുഹൃദാം വദം പ്രാകൃതേനാത്മനാ വിപ്രഹ സ്നേഹമോഹവശം ഗതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ആഹരാജധർമ്മസുധാശ്ചിന്തയൻ സുഹൃദാം വദം പ്രാകൃതേനാത്മനാ വിപ്രാ സ്നേഹമോഹവശം ഗദാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ധനലക്ഷ്മി മാതാജി. ഓക്കെ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ആഹർധർമ്മസുചിന്തയൻ സുഹൃദാം വദം പ്രാകൃതേനാത്മാനാം വിപ്രാ സ്നേഹമോഹഗതം സ്നേഹമോഹവശം ഗതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ബീന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ആഹരാജാധർമ്മസുതശ്ചിന്തയൻ സുഹൃദാം വദം പ്രാകൃതേനാത്മനാ വിപ്രാ സ്നേഹമോഹവശം ഗതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. മറ്റേർക്ക് പ്രശ്നമുണ്ടെന്ന് മാതാജി ഒന്ന് കേൾക്കുന്നില്ല മാതാജി പറയുന്നത്. ഓക്കെ. ഈ ശ്ലോകത്തിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം.
ആഹാ കഥിച്ചു രാജാവ് യുധിഷ്ഠിരൻ ധർമ്മ രാജാവിന്റെ പുത്രൻ അഥവാ യമരാജന്റെ പുത്രൻ. ചിന്തയൻ വിചാരിച്ചുകൊണ്ട് സുഹൃത്തുക്കളുടെ വധം പ്രാകൃത്യേന ഭൗതിക ഭാവനകളാൽ മാത്രം ആത്മാവിനാൽ വിപ്രാഹ അല്ലയോ ബ്രാഹ്മണ സ്നേഹം മോഹ വ്യാമോഹം വശം വികാരങ്ങളെ ഇളക്കിവിട്ട് ആത്മനിയന്ത്രണം നശിക്കപ്പെടുകയാൽ ഗത ഒരവസ്ഥയിൽ നിന്നും വേറൊരവസ്ഥയെ പ്രാപിച്ച ശേഷം വിവർത്തനം ഭാവാർത്ഥമേശി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക്. യമധർമ്മ രാജാവിന്റെ പുത്രനായ യുധിഷ്ഠിരരാജൻ ബന്ധുമിത്രാദികളുടെ വിയോഗത്തിൽ ആകുലനായി സാധാരണ മനുഷ്യനെ പോലെ അത്യധികം വേദനിച്ചു. അല്ലയോ മുനിമാരെ, അങ്ങനെ സ്നേഹത്തിന്റെ മായയാൽ വിഭ്രമത്തിലായ യുധിഷ്ഠിര രാജാവ് ശോകാധിക്യത്താൽ ഇപ്രകാരം വിലപിച്ചു. യുധിഷ്ഠിര രാജാവ് ഒരു സാധാരണ മനുഷ്യനെ പോലെ ദുഃഖകുലനായി തീരുന്നുവെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തതാണെങ്കിൽ തന്നെയും അദ്ദേഹം ഭഗവദ്ഗീതയ്ക്ക് വശംവദനായി സാംസ്കാരിക ബന്ധങ്ങളിൽ സ്വയം വ്യാമോഹിതനായി തീർന്നിരിക്കുന്നു. അർജുനൻ അഭിവ്യക്തമായി മിഥ്യാബോധത്തിലായ പോലെ ജീവാത്മാവ് ശരീരമോ മനസ്സോ അല്ല, എന്നാൽ അത് ജീവിതത്തിന്റെ ഭൗതിക ധാരണങ്ങൾക്ക് അതീന്ദ്രിയമാണെന്ന് വിവേചന ശക്തിയുള്ള ഒരു വ്യക്തി ശരിക്കും മനസ്സിലാക്കുന്നു. ശരീരത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു വ്യക്തി ഹിംസയെയും അഹിംസയെയും സംബന്ധിച്ച് ചിന്തിക്കുന്നു, എന്നാൽ അത് ഒരു തരത്തിലുള്ള മതിവിഭ്രമമാകുന്നു. ഓരോരുത്തരും അവരുടേതായ ധർമ്മകർമ്മങ്ങൾക്കനുസരിച്ച് കർത്തവ്യബദ്ധരാണ്. പ്രതിയോഗി ആര് തന്നെയായാലും ശരിയായ കാരണത്തിനായി യുദ്ധം ചെയ്യാൻ ഒരു ക്ഷത്രിയൻ ബാധ്യസ്ഥനാണ്. അത്തരം കർത്തവ്യ നിർവഹണ വേളയിൽ ജീവാത്മാവിന്റെ ബാഹ്യ ആടുമാത്രമായ ഭൗതിക ശരീരത്തിന്റെ നാശത്തെക്കുറിച്ച് ഓർത്ത് ആരും ഉത്കണ്ഠാകുലരാകരുത്. ഇവയൊക്കെ യുധിഷ്ഠിര രാജാവിന് നല്ലവണ്ണം അറിയാമെങ്കിലും ഭഗവദേച്ഛയാൽ അദ്ദേഹം വെറും ഒരു സാധാരണ മനുഷ്യനെ പോലെയായി തീർന്നു. എന്തെന്നാൽ ഈ മതിവിഭ്രമത്തിന് പിന്നിൽ മറ്റൊരു മഹത്തായ ആശയമുണ്ടായിരുന്നു. അർജുനൻ സ്വയം ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതുപോലെ യുധിഷ്ഠിരരാജൻ ഭീഷ്മദേവനാൽ ഉപദേശിക്കപ്പെടുന്ന മഹത്തായ ഉദ്ദേശം. ശ്രീ പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ പറയുന്നത് യമരാജന്റെ പുത്രനാണ് യുധിഷ്ഠിര മഹാരാജാവ് അല്ലെ. അപ്പൊ ഒരു സാധാരണ ഒരു വ്യക്തിയല്ല അദ്ദേഹം. അപ്പൊ എങ്കിലും ഒരു സാധാരണ മനുഷ്യനെ പോലെ അത്യധികം വേദനിച്ചു എന്ന് പറയും. പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ അർജുനനും ഇതുപോലൊരു യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് കുറെ കാരണങ്ങളൊക്കെ പറഞ്ഞു അല്ലെ. ഭഗവാൻ ഭഗവത്ഗീതയൊക്കെ ഉപദേശിച്ചിട്ട് ഒക്കെ മാറ്റുകയുണ്ടായി അല്ലെ. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിനെ അറിയാം അല്ലെ, നമ്മളൊക്കെ ആത്മാവാണ് എന്നുള്ള കാര്യവും ആ ശരീരത്തിനാണ് നാശം സംഭവിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ അല്ലെ. എങ്കിലും അദ്ദേഹം കുറെ കാര്യം ഇങ്ങനെ ചെയ്തിട്ടുള്ള പാപങ്ങളാണല്ലോ ചെയ്തിട്ടുള്ളത് എന്ന് ഓർത്ത് ദുഃഖിക്കുകയുണ്ടായി. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഓരോരുത്തരും അവരുടേതായ ധർമ്മകർമ്മങ്ങൾക്കനുസരിച്ചുള്ള കർത്തവ്യബദ്ധരാണ്. പ്രതിയോഗി ആര് തന്നെയായാലും ശരിയായ കാരണത്തിനായി യുദ്ധം ചെയ്യാൻ ഒരു ക്ഷത്രിയൻ ബാധ്യസ്ഥനാണ്. അപ്പോ ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് അല്ലെ രാജ്യത്തുള്ള പ്രജകളെയും രാജ്യത്തെയൊക്കെ സംരക്ഷിക്കുക അല്ലെ, അധർമ്മികളൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളത്. അത്തരം കൃത്യനിർവഹണത്തിൽ ജീവാത്മാവിന്റെ ബാഹ്യ ആടമാത്രമായ ഭൗതിക ശരീരത്തിന്റെ നാശത്തെക്കുറിച്ച് ആരും ഉത്കണ്ഠാകുലരാകരുത്. നമ്മൾ പഠിച്ചു അല്ലെ, ഇതൊരു വസ്ത്രം മാത്രമാണ് ശരീരം എന്ന് പറയുന്നത്. ആത്മാവിനെ കവർ ചെയ്തിട്ടുള്ള ഒരു വസ്ത്രം മാത്രമാണ് ഈ ശരീരം എന്ന് പറയുന്നത് അല്ലെ. ആത്മാവിനെ യാതൊരു വിധത്തിലും നശിപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലേ. അത് തീ കൊണ്ടോ ജലത്തിലോ കാറ്റുകൊണ്ടോ യാതൊരു ആയുധങ്ങൾ കൊണ്ടോ ഒന്നും നശിപ്പിക്കാനായിട്ട് ആത്മാവിന് സാധിക്കില്ല അല്ലെ. അപ്പൊ ആത്മാവിന്റെ ആ ഒരു കവറിങ് ആയിട്ടുള്ള ഒരു വസ്ത്രം അല്ലെ, ആട മാത്രമാണ് ഈ ശരീരം എന്ന് പറയുന്നത്. ബാഹ്യാട മാത്രമായ ഭൗതിക ശരീരത്തിന്റെ നാശത്തെക്കുറിച്ച് ഓർത്ത് ആരും ഉത്കണ്ഠാകുലർ. ഇവയൊക്കെ യുധിഷ്ഠിര രാജാവിന് നല്ലവണ്ണം അറിയാമെങ്കിലും ഭഗവദേച്ഛയാൽ അത് അദ്ദേഹം വെറും ഒരു സാധാരണ മനുഷ്യനെ പോലെ ആയിത്തീർന്നു. അപ്പോ ഇവിടെ നമുക്കറിയാം, ഭഗവത്ഗീത നമുക്കൊക്കെ ലഭിക്കണമെങ്കിൽ അർജുനന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് കൊണ്ടാണ് നമുക്കൊക്കെ ശ്രീമദ് ഭഗവത്ഗീത ലഭിച്ചിട്ടുള്ളത്. അല്ല, അർജുനൻ യുദ്ധം ചെയ്ത് അവരെയൊക്കെ പരാജയപ്പെടുത്തിയാൽ നമുക്ക് എവിടെയാണ് ഭഗവത്ഗീത ലഭിക്കാനായിട്ടുള്ളത് അല്ലെ. ഭഗവാൻ പറഞ്ഞു, ഇത് രാജർഷികള് കൈമാറി വന്നിട്ടുള്ളതാണ്, പിന്നീട് അത് നിന്നുപോയി അല്ലെ. വിവസ്വാൻ എന്ന സൂര്യദേവന് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ അതീന്ദ്രിയജ്ഞാനം അല്ലെ. പിന്നീട് ആ രാജർഷി പരമ്പര അറ്റുപോയി, പിന്നീട് അത് നഷ്ടപ്പെട്ടു അല്ലെ. പിന്നെയാണ് വീണ്ടും കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ട് ഭഗവാൻ അർജുനനിലൂടെ നമുക്കൊക്കെ തന്നിട്ട്. അപ്പൊ നമുക്കൊക്കെ ഭഗവത്ഗീത ലഭിക്കാനായിട്ടാണ് ഭഗവാൻ അർജുനനെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ. അല്ലാതെ
അർജുനൻ ഭഗവാന്റെ നിത്യലീലയുള്ള ആ വിശാഖസഖിയാണ്. അപ്പോ ആ ഭഗവാന്റെ യോഗമായയുടെ ശക്തി കൊണ്ട് അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ടായി. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിനെ എല്ലാം ആത്മാവിനെ കുറിച്ച് നമ്മളൊക്കെ ആത്മാവാണ് അല്ലെ, അവരൊക്കെ ആ ശരീരത്തിന് മാത്രമേ നാശം, ഇതൊക്കെ അറിയാം. എങ്കിലും ഭഗവാന്റെ ഇച്ഛ കൊണ്ട് ഒരു സാധാരണ മനുഷ്യനെ പോലെ ആയിത്തീർന്നു. എന്തെന്നാൽ ഈ മതിവിഭ്രമത്തിന് പിന്നിൽ മറ്റൊരു മഹത്തായ ആശയമുണ്ടായിരുന്നു. അർജുനൻ സ്വയം ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതുപോലെ യുധിഷ്ഠിരരാജൻ ഭീഷ്മദേവനാൽ ഉപദേശിക്കപ്പെട്ടിരുന്ന മഹത്തമായ ഉദ്ദേശം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനൻ വിഷാദവാനായപ്പോൾ ഭഗവാൻ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായി അല്ലെ. അപ്പോ അതുപോലെ തന്നെ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് യുദ്ധമൊക്കെ കഴിഞ്ഞ് എല്ലാവരും മരണപ്പെട്ടു അല്ലെ. അപ്പോ അതില് ദുഃഖിച്ചുകൊണ്ടിരിക്കല. അപ്പോ ആ ശരിയായിട്ടുള്ള ഒരു ഉപദേശങ്ങള് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായുള്ള ഭീഷ്മ പിതാമഹനിൽ നിന്ന് കേൾക്കണമെന്ന് ഭഗവാൻ തന്നെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഓരോരോ കാര്യങ്ങൾക്കും ഭഗവാന് ഓരോരോ ഉദ്ദേശങ്ങൾ ഉണ്ടാവും അല്ലെ. നമുക്ക് അത് നമ്മുടെ ബുദ്ധി കൊണ്ടൊന്നും മനസ്സിലാവില്ല അല്ലെ. നമ്മൾ പലപ്പോഴും നമ്മൾ കരുതും നമുക്കെന്താ ഇങ്ങനെ എന്നൊക്കെ അല്ലെ, ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോൾ. എന്നാൽ അതിന്റെ പിന്നില് വേറെ എന്തെങ്കിലും ഭഗവാന് വേറെ ഉദ്ദേശങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോ നമുക്കത് ഭഗവാന്റെ ഇച്ഛ എന്താണ് അത് നമുക്ക് അറിയില്ല അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാനും അങ്ങനെ ഒരു സാഹചര്യത്തിൽ യുധിഷ്ഠിര മഹാരാജാവിനെ ആക്കിയിട്ടുള്ളത് യുധിഷ്ഠിര മഹാരാജാവിന് ആ ഭീഷ്മ പിതാമഹനിൽ നിന്ന് തന്നെ ഉപദേശങ്ങൾ കേൾക്കണം അല്ലെ. ഭീഷ്മരെയും ദ്രോണരെയും അവരൊക്കെ നേരിട്ടിട്ടുള്ളത് ഈ പാണ്ഡവരാണ് അല്ലെ. അവരൊക്കെ വധിക്കപ്പെട്ടിട്ടുള്ളത് ഭീഷ്മ പിതാമഹൻ ശരശയിൽ കിടക്കുകയാണ് അല്ലെ. അപ്പൊ ഇതിനൊക്കെ എല്ലാറ്റിനും കാരണമായിട്ടുള്ള യുധിഷ്ഠിര മഹാരാജാവൻ താനാണ് കാരണമെന്ന്. അപ്പൊ ആ ശത്രുപക്ഷത്തിൽ ഉള്ള ആ ഭീഷ്മ പിതാമഹനിൽ തന്നെ ഉപദേശങ്ങൾ കേൾക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ഈ ചെയ്തിട്ടുള്ളത് തെറ്റല്ല എന്നുള്ള കാര്യങ്ങൾ അങ്ങനെ ഭീഷ്മ പിതാമഹനിൽ നിന്ന് കേൾക്കുമ്പോൾ യുധിഷ്ഠിര മഹാരാജാവിന് സമാധാനമോ അല്ലെ. അപ്പൊ നമ്മൾ ഭീഷ്മ പിതാമഹൻ ഉപദേശിക്കുന്നതൊക്കെ നമ്മൾ കൂടുതലായിട്ട് പിന്നീട് പഠിക്കും. അപ്പൊ ഈ അധ്യായത്തില് കുറച്ച് ശ്ലോകങ്ങൾ കൂടിയുണ്ട്, അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ എടുക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സ്വതന്ത്രായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീല പ്രഭുപാദ് കി ജയ. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുത്താം.